ഹായ് ഫ്രണ്ട്സ്, ശ്രീറാം ഗാർഡൻസ്. അപ്പോൾ ഞങ്ങൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ടേ. നമ്മൾ ഇന്ന് പറയാൻ പോകുന്ന നാച്ചുറൽ എഡിബിൾ ഫ്ലവേഴ്സിനെ പറ്റിയാണ് പറയുന്നത്. നിങ്ങൾക്ക് ഏതൊക്കെ ഫ്ലവേഴ്സിനെ പറ്റി അറിയാം? നമ്മൾ നാട്ടിൻ പുറത്ത് കിട്ടുന്ന, നമ്മൾ പറിച്ച് കഴിക്കാൻ പറ്റുന്ന എഡിബിൾ ഫ്ലവേഴ്സിനെ പറ്റിയാണ് പറയാൻ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഏതൊക്കെ ഫ്ലവേഴ്സിനെ അറിയാം? അത് നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മളിന്ന് ഓരോ ഫ്ലവേഴ്സിൻ്റെ എന്തൊക്കെ പ്രത്യേകത, നമ്മൾ എങ്ങനെയൊക്കെ അത് യൂസ് ചെയ്യുന്നു എന്നൊക്കെ ഉള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യണം, നിങ്ങൾ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യണം, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, പിന്നെ നല്ലൊരു വീഡിയോ നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഷെയറും ചെയ്യണം കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് കിടക്കാം. നിങ്ങൾക്ക് ഏതൊക്കെ ഫ്ലവേഴ്സിനെ അറിയാം? നമുക്ക് ഒരുപാട് ഫ്ലവേഴ്സ് ഉണ്ടല്ലേ നമ്മൾ കഴിക്കുന്നത്. അപ്പം നമുക്ക് ഓരോരോ ഫ്ലവേഴ്സായിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.